കോഴിക്കോട് ബീച്ചിലെത്തുന്ന ജീവജാലങ്ങൾക്ക്, അതിപ്പോൾ തെരുവുനായകളായിക്കോട്ടെ, പരുന്ത്, കാക്ക, എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്ന ഒരു അസീസ്ക എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് ഇവിടെ. വർഷങ്ങളായിട്ട് പിന്നെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്. തെരുവുനായകൾക്കാണെങ്കിലും ഒരു ഓരോ ടൈമിംഗ് വെച്ചിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. അതേപോലെ തന്നെ ആ സമയത്ത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കാഴ്ച മനോഹരമായി തന്നെ കാണാൻ പറ്റും. പരുന്തും കാക്കയും തെരുവുനായകളൊക്കെ ആയിട്ട് ഇവിടെ ഒരു കൂട്ടം തന്നെ ഉണ്ടാകും. അപ്പോൾ ഇദ്ദേഹം ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒറ്റയ്ക്കാണ് ഇത്രയും കാലമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. ചേട്ടനിപ്പോ കുറെ കാലമായോ ഇങ്ങനെ ജീവജാലങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നത്? ജീവജാലം ഇന്നലെ തുടങ്ങിയതല്ല, 15 വയസ്സിലുള്ള ഫോട്ടോ മനോരമ കോഴിക്കോട് ബീച്ചിൽ നിന്ന് വന്ന ആളാണ് ഞാൻ. ഇന്നലെ തുടങ്ങിയതല്ലോ കുട്ടികൾ. ഈറ്റലോട് കരുണ കാട്ടിയ ചെറുപ്പം മുതലുള്ള ഒരു ബന്ധമാണ്, ഈറ്റലോട് അത്തിരി അടുപ്പാണ്. ഇന്ന് ഭൂമിയിൽ നമുക്ക് ഈ ഭൂമിയിൽ ഇതില്ലെങ്കിൽ മനുഷ്യനിക്ക് ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. ഇതൊന്നും കാണാതെ ഭൂമിയിലല്ല ഒരു സാധനത്തിനും മനുഷ്യനക്ക് വേണ്ടിയിട്ട് പഠിച്ചതാണ് എല്ലാ സംഗതിയും. എന്തൊരു കാര്യം വരികയാണെങ്കിൽ ഇന്നൊരു ഒരു ഭൂചലനം വരാണെങ്കിൽ ഒരു സുനാമി വരാണെങ്കിൽ ഫസ്റ്റ് ആർക്കെന്ന് അറിയുന്നത് മനുഷ്യനെ കാണും മൃഗത്തിങ്ങൾ കാണും മൃഗങ്ങൾക്ക്. ആ കഴിവ് മനുഷ്യനക്ക് എന്താ കൊടുക്കാത്തതെന്നാണ് എൻ്റെ ചോദ്യം. പിന്നെ ഒരു ലോകത്തൊരു വൈറസ് വരാണെങ്കിൽ ആർക്കും ഫസ്റ്റ് മെഡിസിൻ കൊടുത്ത് വിജയിപ്പിക്കുന്നത്? അതെന്ത് മനുഷ്യനോട് ആ കരുണ കാണിക്കാത്തത്? ലോകം മനുഷ്യനക്ക് വേണ്ടി പഠിച്ചതാണല്ല, ഭൂമിയിലെല്ലാ സൃഷ്ടികളെയും എല്ലാ ജീവികളെയും മനുഷ്യനക്ക് വേണ്ടിയിട്ടാണ്. ഇന്ന് ലോകത്ത് ഒരു സംഗതി വരാണെങ്കിലും ഇതിനോട് ഇവിടെ ഞാൻ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ വിളിച്ചപ്പോൾ വന്നേ, പോവാൻ പറഞ്ഞപ്പോൾ പോയി. അതാണ് എൻ്റെ സിസ്റ്റം. എൻ്റെ കോഴിക്കോട് ബീച്ചിൽ മരണം വരെ ഈറ്റകളെ പരിപാലിക്കാൻ എല്ലാവരും ടൈമിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? രാവിലെ ഒരു 8 9 മണിയാകുമ്പോൾ ഇതാ പൈസൽക്കൻ്റെ ഒരു പീടിയുണ്ട്, ഇവിടെ പോർട്ടിൻ്റെ ഒരു പീടിയാണ്, അവിടെ വെച്ചിട്ട് കാക്ക മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ 1.5-2 മണിക്ക് പരുന്തവും കാക്കയും നായ്ക്കളും, പിന്നെ അതേ ഒരു 5.5 മണിക്ക് കാക്ക മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഇതൊന്നുമല്ല. പിന്നെ ചെറുപ്പം മുതലേ ഞാൻ നിർത്തി വെച്ചതാണ് കാക്ക അല്ല പല്ലി കൂറ ഇതിനൊക്കെ വിളിച്ച് വരുത്തുന്ന വ്യക്തിയാണ്. എൻ്റെ നാട്ടുകാരോട് എല്ലാവരോടും ചോദിച്ചാൽ മതി, കൂറ പല്ലിനൊക്കെ വവ്വാലിനൊക്കെ വിളിച്ച് വരുന്ന അസീസ് എന്ന് വെച്ചാൽ വീട്ടിൽ കൊണ്ടിട്ട് കാണിച്ചു തരും ആൾക്കാർ. അത്രയും ഈറ്റലോട് ചെറുപ്പം മുതലായാലൊരു മുഹബത്താണ്. ഫുഡാണ് കൊടുക്കുന്നത്? ഇത് ഒരാൾക്കാർ എനിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെക്കും മാംസങ്ങൾ, പാർട്സുകൾ, അത് ഞാൻ എടുത്തു കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. എൻ്റെ സൈക്കിളുണ്ട്, ഓരോ വീട്ടുകളിൽ പോയിട്ട് ആക്രി കച്ചം ചെയ്തിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. ഈറ്റള മരണം വരെ പരിപാലിക്കും, അതിൻ്റെ ആയുസുള്ള മട്ടും ഞാൻ പരിപാലിക്കും. പരുന്തുകളൊക്കെ കൂട്ടത്തോടെ വരുന്നുണ്ട്, അപ്പോൾ അവരെ പിന്നെ പോക്കാൻ എന്താ ചെയ്യുക? ആ 3 വിസിൽ അടിച്ചാൽ ഓലോ ഓലോ പാട്ട് പോയി. നിങ്ങൾ പറഞ്ഞ കേട്ടില്ലോ, നായ്ക്കൾ 3 വിസിൽ അടിച്ചപ്പോൾ പോയി, അത് 3 വിസിൽ അടിച്ച് പോയി. അതിനൊക്കെ ഓരോ ട്രെയിനിങ് ആണ്. കുളിക്കാൻ പറഞ്ഞാൽ കുളിച്ചിട്ടേ ഭക്ഷണം കഴിക്കില്ല, അതാ കഴിക്കൂല. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന എല്ലാവർക്കും ഇതാ. അപ്പോൾ ഇവിടെ ഒരുപാട് കോളേജ് കുട്ടികളും കാര്യങ്ങളൊക്കെ മാസ്റ്റർ പറയാം, ചരിത്രത്തിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു സംഭവം, ഞാൻ എല്ലാ സ്ഥലത്തും പോയിക്കുന്നു, ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു സംഭവം കാണും. പറയും എനിക്കെന്നെ അറിയില്ല ഇത് എങ്ങനെ വരുന്നത്. ഞാൻ സൗണ്ട് ഉണ്ടാക്കണേ വിളിച്ചിട്ട് വരുന്നത്, അതാണ് എൻ്റെ കഴിവ്. ഇതായി തൊടിയിൽ വെള്ളയിലെ തൊടിയിൽ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് വെള്ളലപ്പള്ളിയിലെ ക്ഷേത്രത്തിൻ്റെ ഇടയിലായിട്ട് വരും. ഏത് സൈറ്റിൽ വേണമെങ്കിലും പോയി ആര് ക്ഷണിക്കുകയാണെങ്കിലും ഈ കോഴിക്കോട് ബീച്ചിൽ നിന്ന് മാത്രമല്ല വിളിച്ചാൽ വരുത്തി. നിങ്ങൾ ഏതൊക്കെ സൈറ്റ് ഉണ്ട് ആ സൈറ്റിൽ നിന്നൊക്കെ ഏത് പട്ടികളും നായ്ക്കളും ഞാൻ വിളിച്ചാൽ വരും. അത്രയും ഗ്യാരണ്ടി ഞാൻ പറയുന്നു മനുഷ്യന്മാരോട്. അത് ദൈവം തന്ന അനുഗ്രഹമാണ്. ഇതുവരെ ഞങ്ങൾ കണ്ടില്ലേ ഒരുപാട് ആൾക്കാരുണ്ട് ഒരാളെന്ന് വിചാരിക്കണോ? അപകടകാരികളും മനുഷ്യന്മാരില്ലേ, അതിലുണ്ട് അപകടകാരികൾ. ഇവിടെ ഒരു 10 നായ്ക്കൾ വരാണെങ്കിൽ ഒരു 10 വേറൊരു ഒരു കേങ്ങ് ഇങ്ങോട്ട് വരാണെങ്കിൽ നായ്ക്കൾ അങ്ങോട്ട് അടുപ്പിക്കില്ല. അതുപോലെ ശരിയ സ്വഭാവമാണ് അത്, അതാണ് യഥാർത്ഥ ഇത്. ഒരാൾ ഒരുപാട് ആൾക്കാർ വാർത്താനും പല കാര്യങ്ങളും ചെയ്തിരുന്നു. ആ വെറുതെ വീടേ എടുത്തു പോവാന്നല്ലാതെ അതിനു വേണ്ടിയിട്ടല്ല ഇത്, എനിക്ക് ആൾക്കാരോട് ഇത് കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യണേ, എനിക്ക് അള്ളാഹിനോട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഓരോരോ ആൾക്കാർ എന്നോട് വീഡിയോ എടുത്തിടുക, അങ്ങനെ ആക്കിത്തരാം ഇങ്ങനെ ആക്കിത്തരാ, വെറുതെ മനുഷ്യനെ വിഡ്ഢിയാക്കാണ്. ഞാൻ ആരും പേരൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ കുട്ടിയൊക്കെ 2 സെൻറ് സ്ഥലവും എൻ്റെ കുട്ടികളെ പഠിപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് ലേസർ ഒരാൾക്കാർ വന്നിനും. 6 മാസം കൊണ്ട് ക്ലിയർ ആക്കി തരാമെന്ന് അറിയാം. ഒരു 4 കൊല്ലം ഈ ലോക്ക്ഡൗണിന് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അറിയാം. ഈ വന്നിട്ട് എൻ്റെ ഈ സ്റ്റേജിൻ്റെ വേക്കിൽ വെച്ചിട്ട് എന്നെ സംസാരിപ്പിച്ചത് അത് പറഞ്ഞു പോയി. അതാണ് മനുഷ്യനെ മനുഷ്യനെ തന്നെ വിഡ്ഡിയാക്കുന്ന കാലഘട്ടം. ഒരു പ്രയാസമില്ല ഞമ്മക്ക്. ഒരു ഒരു കാട്ടിൽ നിന്നൊരു പുലി ഒരു ബാറ്റൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിനെ മുന്നിൽ കൂടിയ ആൾ കടന്നു പോയാലും മനുഷ്യനെ ആക്രമിക്കില്ല.
ഇത് വെസ്പ് സഹിക്കാൻ കഴിയാറ്റ അന്ന് ലോക്ക്ഡൌണിന് ഒരുപാട് ആൾക്കാർ കവറിലാക്കിയിട്ട് ഇതിലാക്കിയിട്ടൊക്കെ കൊണ്ടിട്ടുണ്ട് ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് നേരത്തോടെ കിട്ടിയപ്പോൾ അയറ്റകള് ലോക്ക്ഡൌണിന് ഒരു നായ്ക്കള് ഈ ലോക്ക്ഡൌണിന് ഒരു മനുഷ്യനെ കടിച്ചിക്കണം നോക്കിക്കോളൂ നിങ്ങൾ കടിച്ചിക്കണം. അന്ന് എല്ലാ ആൾക്കാരും ഭക്ഷണം കൊണ്ടു കൊടുക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാൾ ആൾക്കാർ ഭക്ഷണം കൊണ്ടു കൊടുക്കാനില്ല. അത് നമ്മൾ കവറിൽ കൊണ്ടു കൊടുക്കുമ്പോൾ കയറ്റുള്ള ഭക്ഷണമാണ് നിരയിച്ചിട്ട് പേടി നായനെ കാണുമ്പോൾ നമ്മൾ ഏതൊരു ഏത് വണ്ടിക്കാരനായിക്കോട്ടെ എന്തായിക്കോട്ടെ നായനെ കാണുമ്പോൾ നമ്മൾ സ്പീഡിൽ ഒരിക്കലും വണ്ടി എടുക്കരുത്. വണ്ടി അവിടെ നിർത്തിച്ചാൽ മതി, നായ ഒന്നും ചെയ്യൂല. നമ്മൾ മനുഷ്യനെ നായനെ പേടിച്ചിട്ടാണ് പോയത്. വണ്ടി നിർത്തിച്ചാൽ എൻ്റെ ഏറ്റവും വയറ്റിൽ പോയിക്കുള്ളൂ. കൂടുതൽ അപകടം സംഭവിക്കുന്നത് അങ്ങനെയാണ്. കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നൊക്കെ എന്തെങ്കിലും സഹകരണം? ഒരു സഹകരണം ഇല്ല, എനിക്ക് അള്ളാൻ്റെ സഹകരണം മതി. അതാണ് എൻ്റെ ജീവിതം.